ഇന്ന് മെയ് 27 എൻ്റെ ജന്മദിനമാണെന്ന്. ജന്മദിനത്തിൻ്റെ സായാഹ്നത്തിലാണ് ഞാൻ ഈ കുറിപ്പ് എഴുതുന്നത്. 1992 മെയ് 27 ആരംഭിച്ച ഈ യാത്ര 2022 മെയ് 27 എത്തി നിൽക്കുമ്പോൾ അവിശ്വസനീയമാണ് ഈ 30 വർഷത്തെ യാത്ര. ജീവിതത്തിലെ സന്തോഷകരമായ ദിനങ്ങളിലൊന്ന്, ഈ ഭൂമിയിൽ പിറക്കാനും ഇവിടുത്തെ അത്ഭുതങ്ങൾ കണ്ട് വളരാനും വിസ്മയിക്കാനും ഇവിടുത്തെ എല്ലാ വ്യത്യസ്തതകളും കണ്ട് വളരാനും സാധിച്ചതിൻ്റെ കൃതജ്ഞതയും ആഹ്ലാദവും സംതൃപ്തിയും മനസ്സിലുള്ളപ്പോഴും, ഇതിനെല്ലാം കാരണമായ ജന്മം നൽകി വളർത്തിയവർ ഇന്ന് കൂടെയില്ലെന്ന ചിന്ത ഒരൽപ്പം നൊമ്പരപ്പെടുത്തുന്നുണ്ട്. ഒപ്പം ഇവിടെ ജീവിക്കാൻ അനുവദിക്കപ്പെട്ട ആ കാലങ്ങളിൽ ഒന്നുകൂടി കടന്നുപോയി എന്നും തിരിച്ചറിയുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ നന്ദി മാത്രമേ എല്ലാവരോടും പറയുവാനുള്ളൂ. കാരണം എന്നെ ഞാനാക്കി മാറ്റിയതിൽ പങ്കുവഹിച്ചവരാണ് എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായവർ. കുറവുകളും പോരായ്മകളും ഉണ്ടായിട്ടും എന്നെ സ്നേഹിക്കുന്നവർ, തെറ്റുതിരുത്തി മുന്നേറുവാൻ പ്രോത്സാഹിപ്പിക്കുന്നവർ, കൂടെ നടക്കുന്നവർ, ഇടയ്ക്കൊക്കെ വഴക്കിടുന്നവർ, അറിഞ്ഞോ അറിയാതെയോ എന്നെ വേദനിപ്പിച്ചവരും ഞാൻ വേദനിപ്പിച്ചവരും, ഒത്തിരി നന്ദി. എന്നെ വളർത്തുന്നതിൽ, അതോടൊപ്പം മാപ്പ്, ഞാൻ മൂലം വന്നു പോയ വേദനകൾക്ക്, കുറവുകൾക്ക്. ഇന്നേ ദിവസം എന്നെ ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ആശംസകൾ നേരുകയും ചെയ്ത എല്ലാവർക്കും, കൂടെയുള്ള അച്ഛന്മാർക്ക്, കുടുംബാംഗങ്ങൾക്ക്, കൂടപ്പിറപ്പുകൾക്ക്, കൂട്ടുകാർക്ക്, ഗുരുഭൂതർക്ക്, എല്ലാവർക്കും ഒത്തിരി നന്ദി. ഒരുപക്ഷെ മറന്നുപോയി ഇനി എന്നെ ഓർത്ത് പ്രാർത്ഥിക്കുന്നവർക്കും ഒത്തിരിയേറെ നന്ദി. പലവിധ സമൂഹ മാധ്യമങ്ങളിലൂടെ, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, വാട്സപ്പ്, യൂട്യൂബ്, അങ്ങനെയുള്ള പലവിധ മാധ്യമങ്ങളിലൂടെ ഇന്നേ ദിവസത്തിൻ്റെ ആശംസകൾ നേരുകയും പ്രാർത്ഥനകളും മംഗളങ്ങളും അറിയിക്കുകയും ചെയ്ത എല്ലാ സുഹൃത്തുക്കൾക്കും ഒത്തിരി നന്ദി. എനിക്കായി ഒരുക്കിയ സമ്മാനങ്ങൾക്കും ഒത്തിരി നന്ദി. ഇനിയും പ്രാർത്ഥിക്കണം. കുറവുകൾ വന്നിട്ടുണ്ട്, പോരായ്മകൾ ഉണ്ടായിട്ടുണ്ട്. കുറച്ചുകൂടി നല്ല രീതിയിൽ ജീവിക്കുവാൻ, പ്രാർത്ഥിക്കുവാൻ, അങ്ങനെ നല്ലൊരു മനുഷ്യനായി, പുരോഹിതനായി ജീവിക്കുവാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. ഒരിക്കൽ കൂടി ഒത്തിരി നന്ദി.
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you.